നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കൂർക്കമ്പലിനെ കുറിച്ചിട്ടാണ്. കൂർക്കമ്പലിനെ കുറിച്ചിട്ടുള്ള മറ്റൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അത് തീർച്ചയായിട്ടും നിങ്ങൾ നോക്കുക. ഇനി ഇതിൽ പറയാൻ പോകുന്നത് അതിന് മരുന്ന് തന്നെ, പക്ഷേ എനിക്ക് ഈ മരുന്ന് എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. വളരെ സർപ്രൈസിങ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ ആയിരുന്നു. കാരണം കൂർക്കം നമുക്ക് മാറ്റാൻ യാതൊരുവിധ മരുന്നും ഇവിടെ ഇല്ല. കാരണം കൂർക്കം വലിക്കുന്നവർ കൂർക്കം വലിച്ചുകൊണ്ടേയിരിക്കും. ആ കൂർക്കം വലി മാറ്റാനുള്ളൊരു യഥാർത്ഥ മരുന്ന് പോലും നമുക്ക് എവിടെയും വാങ്ങിക്കാൻ കിട്ടില്ല. പക്ഷേ നാട്ടുവൈദ്യത്തിൽ ചില എഫക്റ്റീവായിട്ടുള്ള ചില ടെക്നിക്സ്, ആ ടെക്നിക്സ് കൊണ്ട് കൂർക്കം വലി മാറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ കൂർക്കം വലി എന്ന് പറയുന്ന സമയത്ത് കൂർക്കം വലിക്കുന്ന വ്യക്തിക്ക് ഒരു പ്രശ്നമില്ല. കാരണം ആ വ്യക്തി അറിയുന്നില്ലല്ലോ. ഇപ്പം നമ്മൾ കൂർക്കം വലിക്കുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. കൂടെ കിടക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും വലിയ പ്രശ്നം പറഞ്ഞാൽ കൂർക്കം വലിക്കുന്നവർക്ക് അവർക്കതറിയില്ല അവർ കൂർക്കം വലിക്കുന്നു എന്ന്. എൻ്റെ കൂർക്കം വലി ഒരിക്കലും എനിക്ക് കേൾക്കാൻ പറ്റില്ല. കാരണം ആ സമയത്ത് ഞാൻ ഉറങ്ങുമായിരുന്നു. പിന്നെ എങ്ങനെ എനിക്ക് കേൾക്കാൻ പറ്റുക? ഒരിക്കൽ ഞാൻ ട്രെയിനിൽ നിന്ന് പോകുന്ന സമയത്ത്, കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് ഇതേമാതിരി ഒരു അനുഭവം ഉണ്ടായി. അനുഭവം എന്ന് പറയുന്ന സമയത്ത് ഒരു വ്യക്തി ഇടയിൽ നമ്മുടെ സേലത്തുനിന്നോ എവിടെന്നോ കയറിയതാണെന്നോ രാത്രി മുഴുവൻ ഇങ്ങനത്തെ ഒരു കൂർക്കം വലി, അതായത് ട്രെയിൻ ഒരു 100 കിലോമീറ്ററിനേക്കാളും സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിൻ്റെ ശബ്ദം ഭയങ്കര ശബ്ദം. ആ ശബ്ദത്തെക്കാളും വലിയ 10 മടങ്ങിൽ ഈ വ്യക്തി കൂർക്കം വലിക്കുകയാണ്. ആ കമ്പാർട്ട്മെൻറ്റിൽ ഒരു വ്യക്തി ഉറങ്ങിയിട്ടുണ്ടാവില്ല അന്ന് രാത്രി. അതേ രീതിയിലുള്ള കൂർക്കം വലി. ഇനി അയാൾ വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതാണോ അതും നമുക്കറിയില്ല. പക്ഷേ ഇയാൾ വലിക്കുന്ന കൂർക്കം വലിയുടെ ശബ്ദം ഈ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ചിലപ്പോൾ ആ കമ്പാർട്ട്മെൻറ്റിൽ ലാസ്റ്റ് വരെ കേൾക്കാം. ഇയാൾ 1ാമത്തെ സീറ്റിലാണ് കിടക്കുന്നത്, ചിലപ്പോൾ 72ാമത്തെ സീറ്റിലും കേൾക്കും. അത്രയധികം ഭയങ്കരമായിട്ടുള്ളൊരു കൂർക്കം വലി. ഉറങ്ങാൻ പറ്റിയിട്ടില്ല അന്ന് രാത്രി. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ഇയാളുടെ കൂടെ കിടക്കുന്ന ഇയാളുടെ ഭാര്യയുടെയും മക്കളുടെയും ബന്ധുക്കളുടെയും കാര്യം നമുക്കൊന്ന് ആലോചിക്കാൻ കൂടി പറ്റില്ല. അപ്പോൾ അതേപോലെ തന്നെ ഈ അടുത്തിടയ്ക്ക് ഞാനൊരു ഗൃഹവൈദ്യം പഠനത്തിന് വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. വടകരയിൽ ഒരു 10 ദിവസത്തെ ഒരു ക്യാമ്പായിരുന്നു. ഈ 10 ദിവസത്തെ ക്യാമ്പിൽ അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഏകദേശം ഒരു 8-10 ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാത്രി കിടക്കുന്ന സമയത്ത് അതിൽ 1-2 പേര് ഭയങ്കര കൂർക്കം വലിയായിരുന്നു. ഭയങ്കര കൂർക്കം വലി എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര കൂർക്കം വലി. ആർക്കും കിടക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയധികം കൂർക്കം വലിയാണ്. ഈ കൂർക്കം വലിച്ചുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഉറങ്ങുന്നവർ, അതായത് നല്ല ഉറക്കമുള്ളവർ ഇതൊന്നും കാര്യമാക്കുന്നില്ല. അവർക്ക് ഇനി അവിടെ ഒരു ബോംബ് പൊട്ടിക്കഴിഞ്ഞാലും കുഴപ്പമില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഉള്ള ആൾക്കാരെ എനിക്കറിയാം. കാരണം നടന്നിട്ട് തന്നെ ഉറങ്ങുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി 24 മണിക്കൂർ ഉറങ്ങാൻ കഴിയുന്ന ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഉള്ള ഒരുപാട് കഴിവുള്ള വ്യക്തികളുണ്ട്. പക്ഷേ ചിലർക്ക് ആ കഴിവില്ല. കൂർക്കം വലിക്കുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമുണ്ടാവും. അപ്പോൾ ഈ ഒരു കൂർക്കം വലിക്കുന്ന ഒരു സംഗതി നമ്മുടെ ചർച്ചയ്ക്ക് വന്നപ്പോൾ വൈദ്യം പറഞ്ഞു, വളരെ എളുപ്പത്തിൽ നമ്മൾ ആരും വിശ്വസിക്കാത്ത ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് പറയുന്ന സമയത്ത്, ഒരു വെളുത്തുള്ളി എടുക്കുക, ചെറിയ വെളുത്തുള്ളി. ഇന്ന് കാണുന്ന വെളുത്തുള്ളി അല്ല, ഇന്ന് കാണുന്ന വെളുത്തുള്ളി ഇത്തിരി വലിയ വെളുത്തുള്ളിയാണ്. അതൊരു ചുളയ്ക്കന്നെ ഒരു 4-5 ഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ചെറിയ വെളുത്തുള്ളി, അതായത് പണ്ടത്തെ വെളുത്തുള്ളി. ഇന്ന് ആർക്കും അത് വേണ്ട. ഇന്നെല്ലാം ചെറിയുള്ളിയും വലുതായി, വലിയുള്ളിയും വലുതായി, എല്ലാം വലുതായിട്ടാണ് വേണ്ടത്. ചെറിയ സാധനം ആർക്കും വേണ്ട. ചെറുപയറും തന്നെ ചെറുപയറിൽ അന്ന് വലിയ പയറാണ് വരിക. അതുകൊണ്ട് കാര്യമൊന്നുമില്ല. നമുക്ക് വേണ്ടത് ആ പണ്ടത്തെ സാധനം, അതായത് പണ്ടത്തെ ആ ചെറിയ സാധനങ്ങളുടെ ടേസ്റ്റ് ഇന്ന് എവിടെ ഇല്ല. അന്ന് ബീട്രൂട്ടെല്ലാം കണ്ട് ഇത്രയുള്ള ബീട്രൂട്ടാണ് വരുന്നത്. പക്ഷേ പണ്ടത്തെ ആ ബീട്രൂട്ട് ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റും അതേമാതിരത്തെ പണ്ടത്തെ ക്യാരറ്റിൻ്റെ ടേസ്റ്റും ഇതിലില്ല. അപ്പോൾ നമ്മൾ വാങ്ങിക്കേണ്ടത് ആ ചെറിയ വെളുത്തുള്ളി ആയിരിക്കണം. അതിനാണ് യഥാർത്ഥ ടേസ്റ്റും. നമ്മൾ കറിയിലൊക്കെ ഇടാനും നല്ല ടേസ്റ്റുള്ള സാധനം ആ യഥാർത്ഥ ആ ചെറിയുള്ളിയും പിന്നെ ചെറിയ ചുവന്നുള്ളി. അതൊന്നും കാണുന്നില്ല. കാരണം എല്ലാവരും ഇത്ര വലിയ ചുവന്നുള്ളി അന്ന് ഉപയോഗിക്കുന്നു. 2 ദിവസം കഴിയുമ്പോൾ അളിയും ഈ സാധനം. അതുകൂടെ അതിനൊരു ടേസ്റ്റ് ഇല്ല. പക്ഷേ ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം. 2 മിനിറ്റ് കൊണ്ട് സംഗതിയൊക്കെ മുറിക്കും. അതിനുവേണ്ടി എല്ലാവരും വലുത് വാങ്ങിക്കാൻ തുടങ്ങി. അപ്പോൾ അത് കാരണം കൊണ്ട് എന്ത് പറ്റി? ചെറുതൊന്നും കിട്ടാൻ വഴിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ചെറിയുള്ളി എടുക്കണം. എന്നിട്ട് ആർക്കും വേണ്ടാത്ത അതിന് വില കമ്മിയായിരിക്കും. അതിൽ ഒരെണ്ണത്തിൻ്റെ തോലെടുക്കുക. ഒരെണ്ണത്തിന് മാത്രം മതി. തോലെടുത്തതിന് ശേഷം ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് അതിനെ വായിലിട്ട് മെഴുങ്ങുക. അതിന് ചവയ്ക്കൊന്നും വേണ്ട, ഡയറക്റ്റായിട്ട് മെഴുകുക. അതാണ് ഞാൻ പറഞ്ഞത്, വലുത് എടുക്കരുതെന്ന്. ചെറുതായിട്ടുള്ളത് എടുത്താൽ മതി. അതങ്ങോട്ട് മെഴുങ്ങിയിട്ട് കിടന്ന് നോക്കൂ. പിന്നെ കൂർക്കം വലിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ആ വ്യക്തി പിന്നീട് കൂർക്കം വലിച്ചിട്ടില്ല. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടെക്നിക്കാണ് ഈ ഒരു ചെറിയൊരു ടിപ്സ്. പക്ഷേ ഈ ചെറിയ ടിപ്സ് അറിയാത്തതുകൊണ്ട് ആൾക്കാർ എത്രയധികം ബുദ്ധിമുട്ടുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ടിപ്സ് നിങ്ങളൊന്ന് നോക്കുക. അല്ലെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെയും ചില പ്രയോഗങ്ങളുണ്ട്. അതായത് ആടലോടകത്തിൻ്റെ ഇല നമ്മൾ തിളപ്പിച്ചിട്ട് ചൂടോടുകൂടി നമ്മൾ കുടിച്ചിട്ട് രാത്രി കിടക്കുക. അപ്പോഴും ഈ വലി ചിലപ്പോൾ കമ്മിയാവും. അതേപോലെ തന്നെ നമ്മൾക്ക് ഒരു ഗ്രാമ്പു 1-2 ഗ്രാമ്പു നമ്മൾ തിന്നിട്ട് കിടക്കുക. അല്ലാന്ന് പറയുന്ന സമയത്ത് ഈ ഇത് എന്താ അതിൻ്റെ പേര്, നമ്മുടെ പായസത്തിലൊക്കെ ഇടുന്ന ഇതുണ്ടല്ലോ, ഇലായ്ച്ചി, കാടമം, ഏലക്ക എന്ന് പറയുന്നത്, ചെറിയ ഏലക്ക. ആ ഏലക്കയുടെ കുരു നമ്മൾ 1-2 ഏലക്കൻ്റെ കുരു നമ്മൾ കുറേശ്ശെയായിട്ട് തിന്നിട്ട് നമ്മൾ കിടക്കുക. അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ 1-2 തുള്ളി കടുകെണ്ണ അല്ലെങ്കിൽ അതേമാതിരത്തുള്ള എന്തെങ്കിലും സാധനം ഈ മൂക്കിൽ നമ്മൾ ഒഴിച്ചിട്ട് കിടക്കുക. അതേമാതിരി തന്നെ നാഭിയിലൊരല്പം എണ്ണ നമ്മൾ കഴിച്ചിട്ട് കിടക്കുക. അല്ല എന്ന് പറയുമ്പോൾ നമ്മൾ കിടക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ജീരക വെള്ളം നമ്മൾ കുടിച്ചിട്ട് കിടക്കുക. ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ വളരെ ഗുണമാണ്. ഒരു കാരണവശാലും ഇങ്ങനത്തുള്ള ആൾക്കാർ രാത്രി തണുത്തത് കഴിക്കരുത്. അതുകൂടാതെ കിടക്കുന്നതിന് മുമ്പായിട്ട് ഇവരൊന്നും കഴിക്കരുത്. ഇവർ മുൻകൂട്ടി കഴിക്കുക. അതായത് നമ്മൾ ഭക്ഷണം ഒരു 5 മണിക്ക് 6 മണിക്കോ അല്ലെങ്കിൽ 7 മണിക്കെങ്കിലും കഴിക്കാൻ നോക്കുക. അതായത് കിടക്കുന്നതിന് മുമ്പായിട്ട് ഭക്ഷണം ദഹിക്കണം. അപ്പോൾ ഈ കഫത്തിൻ്റെ വൃദ്ധി ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മളൊരു 3-4 കുരുമുളക് വായിലിട്ടിട്ട് നുണഞ്ഞുകൊണ്ട് നമ്മൾ കിടക്കുക. അത് ചെറുതായിട്ടൊന്ന് കടിച്ചിട്ട് അതിൻ്റെ നീര് ഇറക്കിക്കൊണ്ട് നമ്മൾ കിടക്കുക. അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ആശ്വാസം കിട്ടും. അപ്പോൾ ഇതെല്ലാം വളരെ ചെറിയ ടിപ്സാണ്. പക്ഷേ വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രിക്സാണ്. നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.